മൂന്ന് വർഷങ്ങൾക്ക് മുമ്പ് തിരുവനന്തപുരത്ത് ഭാരത് ഭവനിൽ വെച്ച് കൃത്യ ലോക കവികളുടെ സമ്മേളനം നടത്തി. മലയാളത്തിൽ നിന്ന് ശ്രീകുമാരൻ തമ്പിയും പ്രഭാവർമ്മയുമാണ് പ്രതിനിധീകരിച്ചത്. ലോകകവികൾ തങ്ങളുടേതായ കവിതയുടെ വ്യത്യസ്ത ഭാവങ്ങൾ അനുവാചകർക്ക് മുമ്പിൽ തുറന്നിട്ട് കൊടുത്തു. പിന്നീട് ശ്രീകുമാരൻ തമ്പിയുടെ ഊഴമായി. അദ്ദേഹം പാടിയത് ഇലഞ്ഞിപ്പൂമണം ഒഴുകി വരുന്നു എന്ന തൻ്റെ പ്രശസ്തമായ സിനിമാ ഗാനമാണ്. ആ സിനിമാ ഗാനം അയൽക്കാരി എന്ന ചിത്രത്തിലുള്ളത്. പാടിയത് യേശുദാസ്. ആ ഗാനത്ത് അഭിനയിച്ചിരിക്കുന്നത്, ആ ഗാനരംഗത്തിൽ അഭിനയിച്ചിരിക്കുന്നത് വിൻസെന്റ്, സംഗീതം ദേവരാജൻ. ഇലഞ്ഞിപ്പൂമണം ഒഴുകി വരുന്നു, ഇന്ദ്രിയങ്ങളിൽ അത് പടരുന്നു, പകൽക്കിനാവിൻ പനിനീർ മഴയിൽ പണ്ടു നിൻമുഖം പകർന്ന ഗന്ധം. ഈ പാട്ട് കഴിഞ്ഞപ്പോൾ സദസ് നിശ്ചലമായി. ഉടൻ തന്നെ പ്രഭാവർമ്മ ഈ പാട്ടിൻ്റെ ഇംഗ്ലീഷ് ട്രാൻസ്ലേഷൻ തയ്യാറാക്കി. അദ്ദേഹം ഇംഗ്ലീഷ് ട്രാൻസ്ലേഷൻ തയ്യാറാക്കി ലോക കവികളെ വായിച്ച് കേൾപ്പിച്ചു. ലോക കവികളെല്ലാം കൈയടിച്ചു. കാരണം അത്ര മനോഹരമായ ഉപമയാണ് ഈ പാട്ടിനുള്ളത്, അത്ര മനോഹരമായ ബിംബങ്ങളാണ് ഈ പാട്ടിനുള്ളത്, വളരെ ലളിതമായ വരികൾ. ഈ പാട്ട് പിറന്നതിന് പിന്നിൽ ശ്രീകുമാരൻ തമ്പിയുടെ പ്രണയമുണ്ട്. അത് അദ്ദേഹം പലപ്പോഴും തുറന്ന് പറഞ്ഞിട്ടുമുണ്ട്. ശ്രീകുമാരൻ തമ്പിക്ക് ഒരു പ്രണയമുണ്ടായിരുന്നു, ഒരു കൗമാര പ്രണയം. ആ പ്രണയം തകർന്നുപോയി. ആ പ്രണയം തകർന്നു പോയപ്പോൾ അദ്ദേഹം നിരാശനായില്ല, മദ്യത്തിൽ അഭയം തേടിയില്ല, ഡിപ്രഷൻ്റെ തലങ്ങളിലേക്ക് പോയതുമില്ല. അദ്ദേഹം ഒരു ഫീനിക്സ് പക്ഷിയെ പോലെ തിരിച്ചു വന്നു. തൻ്റെ പ്രണയങ്ങൾ അദ്ദേഹം സിനിമാ ഗാനങ്ങളാക്കി മാറ്റി. അതിലൊരു ഗാനമാണ് ഇലഞ്ഞിപ്പൂമണം ഒഴുകി വരുന്നു, ഇന്ദ്രിയങ്ങളിൽ അത് പടരുന്നു, പകൽക്കിനാവിൻ പനിനീർ മഴയിൽ പണ്ടു നിൻമുഖം പകർന്ന ഗന്ധം. പകൽക്കിനാവിൻ്റെ ഏതോ ഒരു പനിനീർ മഴ പെയ്ത സമയത്ത് ആമുഖിയുടെ മുഖം പകർന്ന ഗന്ധം ശ്രീകുമാരൻ തമ്പി തിരിച്ചറിയുന്നു. രചതരേഖകൾ നിഴലുകൾ പാകി, രജനീഗന്ധികൾ പുഞ്ചിരി തൂക്കി, ഈ നിലാവിൻ നീലഞ്ഞൊറികളിൽ എൻ്റെ ഓമനയെ നിൻ്റെ പാവാടയിളകി. വളരെ മനോഹരമായൊരു കൽപ്പനയാണ്. രചതരേഖകൾ നിഴലുകൾ പാടി പാക്കിക്കൊണ്ടിരുന്നു, രജനീഗന്ധികൾ പുഞ്ചിരി തൂക്കി, രജനീഗന്ധികൾ വിടർന്നു, നീല നിലാവിൻ്റെ നീലഞ്ഞൊറികളിൽ ഓമനെ നിൻ്റെ പാവാടയിളകി. നിലാവിൻ്റെ ഞൊറികളെ ഓമനയുടെ തൻ്റെ പ്രിയപ്പെട്ടവളുടെ പാവാടയിളക്കമായി കവി കണ്ടിരിക്കുന്നു. കൊഴിഞ്ഞ ദിനത്തിൻ ഇതളുകൾ പോലെ അകന്നുപോകും നിൻ പൂമ്പട്ട് തിരകൾ. എന്നിട്ട് ചോദിക്കുക, കൊഴിഞ്ഞ ദിനത്തിൻ്റെ ഇതളുകൾ പോലെ അകന്നുപോകും നിൻ്റെ പൂമ്പട്ട് തിരകൾ. തരളരശ്മികൾ തന്ത്രികളായി തഴുകി കാറ്റല കവിതകളായി, ഈ നിശീതം പാടും വരികളിൽ ഓമനെ നിൻ ശാലീന ഗാനം. ആ രാത്രി കാമുകൻ ഉറങ്ങാതിരിക്കുന്ന രാത്രി കാമുകൻ കേൾക്കുന്നതെല്ലാം കാമുകിയുടെ ശാലീനമായ പാട്ടാണ്. അടർന്ന കിനാവിൻ തളിരുകൾ പോലെ അകന്നുപോകുന്നിൻ പൊൻചിലമ്പൊലികൾ. അടർന്ന കിനാവ് തകർന്ന കിനാവ് പോലെ നീയും നിൻ്റെ പൊൻചിലമ്പൊലികളും അകന്നുപോയോ എന്ന് കാമുകൻ ചോദിക്കുന്നു. ഇതിൻ്റെ ഇംഗ്ലീഷ് വെർഷൻ ലോക കവികൾക്ക് പകർന്നു കൊടുത്തപ്പോൾ, പ്രഭാവർമ്മ പകർന്നു കൊടുത്തപ്പോൾ, എല്ലാവരും ശ്രീകുമാരൻ തമ്പി ചേട്ടനെ കണ്ട് തൊഴുന്ന ദൃശ്യത്തിന് ഞാൻ സാക്ഷിയായി. അത്ര മനോഹരമായിരുന്നു ഈ ഗാനം. ഈ ഗാനം ശ്രീകുമാരൻ തമ്പിയുടെ ഹൈലൈറ്റാണ്. അദ്ദേഹത്തിൻ്റെ പ്രണയനോവിൽ നിന്ന് പിറന്ന ഗാനം, പ്രണയം തമ്പിക്ക് നൽകിയ ഗാനം. ദേവരാജൻ്റെ സംഗീതവും യേശുദാസിൻ്റെ ആലാപനവും കൂടിയായപ്പോൾ ഈ ഗാനം വൻ ഹിറ്റായി മാറി. ഇലഞ്ഞി പൂമണം ഒഴുകി വരുന്നു, ഇന്ദ്രിയങ്ങളിൽ അത് പടരുന്നു, പകൽക്കിനാവൻ പനിനീർ മഴയിൽ പണ്ടു നിൻമുഖം പകർന്ന ഗന്ധം. ഈ വരികൾ കേൾക്കാത്ത മലയാളികളില്ല, ഈ വരികൾ പാടാത്ത മലയാളികളുമില്ല.